ഹലോ ഗൈസ്, വെൽക്കം ടു ഗെയിമിംഗ് വിത്ത് HSM ഗൈസ്. നമ്മളിന്ന് ഒരു പുതിയ ഗെയിമൊക്കെ ആയിട്ടാണ് വന്നേക്കണത്. കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ എന്നാണ് ഗെയിമിൻ്റെ പേര്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഫസ്റ്റ് ഒരു എപ്പിസോഡൊക്കെ ആയിട്ടാണ് വന്നേക്കണത്. ഓക്കെ, അപ്പോൾ നമ്മളിതിപ്പോൾ നിൽക്കണം തന്നെ നമ്മളൊരു സിറ്റിയുടെ ഏകദേശം സെൻറ്ററൊക്കെ ആയിട്ടാണ്. നമ്മളൊരു വണ്ടിയുടെ നമ്മൾ ചെയ്യുമ്പോൾ റീസ്റ്റോറേഷനാണ്, അല്ലെങ്കിൽ റീബിൽഡിങ് എന്നും പറയും വണ്ടിയുടെ. ഓക്കെ, അപ്പോൾ നമ്മളിന്നിപ്പോൾ നമുക്കൊരു അറിവ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ എവിടെയായിട്ടൊരു ഗോൾഫ് കിടക്കണമെന്നാണ് പറഞ്ഞത്. ഇച്ചിരി തുരുമ്പിച്ച് ചെറുതായിട്ടൊക്കെ ഫ്രണ്ടൊക്കെ ഇടിച്ച് ചളിങ്ങിയൊക്കെ കിടക്കണമെന്നാണ് പറഞ്ഞു കേട്ടത്. ഓക്കെ, എൻജിനൊക്കെ ഡാമേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ വണ്ടി തപ്പി വന്നതാണ്. നമ്മളിവിടെയൊക്കെ നോക്കി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ നോക്കണം. ഇനി നമ്മൾ ഇവിടെയും കൂടി നോക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ലൈക്ക് ആകുന്നതാണ്. ഏകദേശം 20 ലൈക്സാണ്. അല്ലെ മാക്സിമം ലൈക്ക് അടി സപ്പോർട്ട് ചെയ്യുന്നതാണ്. നമ്മളെ വ്യൂസ് കൂടാൻ സഹായിക്കേണ്ടതാണ് ഗൈസ്. ഓക്കെ, ഇവിടെയൊക്കെ ഓക്കെ ഗൈസ്, അവിടെ ഒരു കാറ് കാണുന്നുണ്ട്. നമുക്ക് ചെന്ന് നോക്കാം അവിടെ എന്താണ് സംഭവം എന്ന്. നമ്മൾ ഉദ്ദേശിക്കുന്ന കാർ തന്നെയാണോ നോക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ ഉദ്ദേശിച്ച കാർ തന്നെയാണ്. ഓക്കെ, ഫ്രണ്ടൊക്കെ ഇടിച്ചിട്ടുണ്ട്. ഫുള്ള് തുരുമ്പിച്ചിട്ടുണ്ട്. അല്ലോയി വരെ തുരുമ്പിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കാം. നമ്മളെ കള്ളത്താക്കോലുണ്ട് ഗൈസ്. ഓക്കെ, വണ്ടി സ്റ്റാർട്ടാവും നോക്കാം. വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഓക്കെ, വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് വണ്ടി നമുക്ക് നീങ്ങുമെന്ന് നോക്കട്ടെ. നീങ്ങുന്നുണ്ട്. ഓക്കെ, ഭാഗ്യം സ്റ്റിയറിങ്ങിനും വലിയ ടൈറ്റൊന്നും ഇല്ല. ഓക്കെ, ബ്രേക്ക് അത്യാവശ്യമൊക്കെ ഉണ്ട്. വണ്ടി അങ്ങനെ നീങ്ങണില്ല കേട്ടോ ഗൈസ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന എത്ര നമ്മൾ ഇത്ര ഒന്നല്ല പ്രതീക്ഷിച്ചത്. ഗോൾഫ് കലക്കൻ സാധനമാണ് ശരിക്കും പറഞ്ഞാൽ. ജസ്റ്റ് ഒന്ന് ചവിട്ടുമ്പോൾ നല്ല രീതിയിൽ കയറി പോകുന്ന സാധനമാണ്. നമ്മൾ ഇവിടെ ആയിട്ടൊരു വർക്ക്ഷോപ്പ് ഉണ്ട്. നമുക്ക് അവിടെ കയറ്റി ഫുള്ള് പെയിൻറ്റും അടിച്ച് നമുക്കൊന്ന് ഓക്കെ ഇതായി ഇവിടെ എത്തി. പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വണ്ടി ചെയ്യാനുണ്ട്, വ്യത്യാസം വരുത്താനൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ഇവിടെ കയറ്റി നമുക്ക് ചളുക്കൊക്കെ മാറ്റിയിട്ട് നമുക്ക് പെയിൻറ്റിങ് ഷോപ്പിലേക്ക് കയറ്റാം. ഇവിടെ നിന്ന് നമ്മൾ തുരുമ്പൊക്കെ ഉരച്ച് കളഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒന്ന് തുരുമ്പൊക്കെ ഉരച്ച് കളഞ്ഞ് ഇച്ചിരി അത്യാവശ്യം ഒരു ഫുള്ള് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കിനി എന്താ വെച്ചാൽ വണ്ടിക്കിനി കളർ അടിക്കണം ഗൈസ്. ഓക്കെ, നമ്മളെ ഗ്ലാസ് ജസ്റ്റ് ഒന്ന് മാറ്റി ടിൻ്റൊക്കെ ചെയ്യണം, വേറെ ഗ്ലാസ്സൊക്കെ വെച്ച്. ഒക്കെ നമുക്ക് വഴി ചെയ്യാം. നമുക്ക് അതിന് തന്നെ വണ്ടിയുടെ കളർ മാറ്റാം. നമുക്ക് വണ്ടിയുടെ കളർ നമുക്കൊരു ഏത് കളർ എടുക്കും ഗൈസ്? നമുക്ക് ബ്ലാക്ക് അടിക്കാം ഗൈസ് ഈ കാറിന്. ഓക്കെ, ഗോൾഫിന് നമുക്ക് ഇതൊക്കെ കൂട്ടിയേക്കാം. ഓക്കെ, നമ്മൾ ബ്ലാക്ക് അടിച്ചിട്ട് നല്ല രീതിയിൽ തിളങ്ങിയിട്ടുണ്ട് വണ്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് ഗ്ലാസ് മാറ്റിയേക്കാം. ഓക്കെ, നമുക്കിനി ഇതിൽ ടിൻ്റ് അടിക്കട്ടെ ഗൈസ്. ബ്ലാക്ക് ടിൻ്റ്. ഓക്കെ, 80% നമ്മൾ ടിൻ്റ് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഹെഡ്ലൈറ്റിൽ നമുക്ക് ഹെഡ്ലൈറ്റ് ചേച്ചി കൂടിയ ടൈപ്പ് അടിക്കാം. പക്ഷേ നമുക്ക് ഇതിൽ കളർ വെക്കാം, ബ്ലാക്ക് വെക്കാം. സ്മോക്ക് നമുക്ക് ടയർ സ്മോക്ക് ബ്ലാക്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അലോവീൽ പറ്റിയിട്ടില്ല, അത് മാറ്റാം. ഇവിടെ എക്സ്ട്രാ പറ്റുന്നുണ്ട്. ഓക്കെ, നമുക്ക് നമ്മൾ നമ്പർ പേജ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് നേരത്തെ. ഓക്കെ, നമ്മുടെ ഇൻസ്റ്റത്തെ അക്കൗണ്ടിൻ്റെ ഇതാട്ടോ ഗൈസ് നമ്മളിത്. നമ്മൾ ഫ്രണ്ടും ബാക്കും നമ്മൾ വെച്ചിട്ടുണ്ട് നമ്പർ പ്ലേറ്റ്. നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സ് ആയ ലൈറ്റ് രണ്ടെണ്ണം വെച്ചേക്കാം. അത് റെഡ് വെച്ചേക്കാം. ഇനി അലോവീലിൻ്റെ നൈസ് സാധനം സെറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്.
ഓക്കെ, ഇത് അത്യാവശ്യം നല്ല കേട്ടോ ഗൈസ്. വണ്ടിക്ക് ചെയ്യാനുണ്ട്. നമ്മൾ അലോയിൻ്റെ സൈസൊക്കെ ഇച്ചിരി കൂട്ടിയിട്ടുണ്ട്. ഇത് മതി. നമുക്ക് ടയറിൽ കുറച്ച് ഡിസൈനൊക്കെ ചെയ്യാം. ഓക്കെ, നമ്മൾ ടയറിൽ റെഡ് ആക്കാം. ഓക്കെ, നമ്മളതൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ബോണറ്റിൽ കളർ വേറെ വ്യത്യാസം വരുത്തണം ഗൈസ്. വേണ്ടില്ല, അതായത് ചലമ്പായി പോകും. നമുക്ക് സൈഡിൽ എന്തെങ്കിലും സ്റ്റിക്കർ അടിക്കാം. നോക്കട്ടെ, നല്ല ഏതെങ്കിലും സ്റ്റിക്കർ ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റിക്കർ അടിക്കാം. ഇങ്ങനെ തന്നെ നമുക്ക് അപ്പുറത്ത് കരയും കുത്തി വയ്ക്കാം. യെസ്, ഓക്കെ, നൈസായിട്ടുണ്ട്. ഇപ്പം എൻ്റെ അടുത്തും കൂടി സ്റ്റിക്കർ അടിച്ചപ്പോൾ നമുക്കിനി വേറെ ഏതെങ്കിലും സ്റ്റിക്കറും കൂടി ഉണ്ടോ എന്ന് നോക്കട്ടെ ഇതിന് പറ്റിയത്. നമുക്ക് ഈ ഡ്രിഫ്റ്റിംഗ് എന്നുള്ളത് നമുക്ക് ഈ പുറകിൽ ഇവിടെയായിട്ട് കൊടുത്താലോ? ഓക്കെ, വേറെ ഏതേലും അത്ര നമ്മൾ കോളഞ്ഞി ആക്കണില്ല താനും. എന്നാലും ഏകദേശം ഒരു അടിപൊളി കലക്കൻ ലുക്കാക്കണ്ടേ, അത്ര നമ്മൾ നോക്കണുള്ളൂ. ആയിട്ടുള്ളത് കൃത്യമായിട്ട് മാച്ചാണ് കേട്ടോ. ഉണ്ടായിരുന്നു കൊടുക്കണ്ടായിരുന്നു. ഓക്കെ, ഓക്കെ, സെറ്റായിട്ടുണ്ട്. ഇപ്പം ഒരു നൈസായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇത് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഗൈസ്. കുറച്ച് പുറത്തോട്ട് തള്ളിച്ചേക്കാൻ ടയർ ഓവറാവണ്ട. ശരി, ഇൻക്ലൈൻ ചെയ്തേക്കാം 10%. ഓക്കെ, ഇനി എൻജിൻ മാറ്റണം. നമുക്ക് എൻജിൻ V12 വേണ്ട, അതിൻ്റെ പുറമുള്ള സാധനം കേസ്. ഓക്കെ, കൂടിയ സാധനം. അയ്യോ, നമ്മൾ ഓഫ് റോഡ് ടയറല്ല, നമ്മൾ ഓഫ് ടയറാണ് പോകുന്നത്. ഓക്കെ, സോഫ്റ്റിൻ്റെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓക്കെ, ഇപ്പം നമ്മൾ 1695 HP കിട്ടുന്നുണ്ട് കേട്ടോ വണ്ടിക്ക്. പിന്നെ ടോർക്ക് 2254 Nm ടോർക്കാണ് ഈ വണ്ടി പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഈ കണ്ടോ ഗൈസ്? ഓക്കെ, ഇതിന് റെയിൽ വീൽ ഡ്രൈവ് ആണ് നമ്മളിപ്പോൾ കൊടുത്തേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഓൾ വീൽ ഡ്രൈവോ അല്ലെങ്കിൽ ഫ്രണ്ട് വീൽ ഡ്രൈവ് ആക്കാം, ഇല്ലെങ്കിൽ ഡ്രിഫ്റ്റിംഗ് ആക്കാം നമുക്ക് വേണമെങ്കിൽ. ഓക്കെ, നമുക്ക് ടെർബോ ഒക്കെ വെച്ച് നൈസായിരിക്കും ഗൈസ്. ഇതിന് മൈലേജ് ഏകദേശം 11.7 കിലോമീറ്റർ ഇപ്പോൾ കിട്ടും ആഫ്റ്റർ മോഡിഫിക്കേഷൻ. ഓക്കെ ഗൈസ്, നമ്മൾ ലൈറ്റൊക്കെ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കലക്കനായിട്ടുണ്ട് നമ്മുടെ വണ്ടി ഇപ്പം. നൈസായിട്ട് മാലകൾ മോഡിഫിക്കേഷനാണ് ഇപ്പം. ഓക്കെ, നമുക്ക് വണ്ടി പുറകോട്ട് ഇറക്കിയേക്കാം. പിന്നെ നമ്മുടെ ഇൻസ്റ്റ ജസ്റ്റ് എല്ലാവരും കാണുന്ന എല്ലാവരും ഫോളോ ചെയ്യേണ്ടതാണ്. അതിനാണ് നമ്മൾ ഇൻസ്റ്റയിൽ ചെയ്ത് കൊടുത്തേക്കുന്നത് നമ്പർ പ്ലേറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി
ഇന്ത്യയെ റിട്ട് ഒന്ന് ഓടിക്കട്ടെ ഗൈസ്. ഓക്കെ, ഇപ്പം നമുക്ക് സ്ട്രെയിറ്റ് വിടാം കേട്ടോ ഗൈസ്. നമുക്ക് നല്ല സ്പീഡിൽ നമ്മൾ വേഗം സ്വിച്ചൊക്കെ വേഗം ഇതാക്കിയതിലേക്ക് ആ വർക്ക്ഷോപ്പിലേക്ക് ഇടിച്ച് കയറ്റി പോയാലും കേസ് നമ്മുടെ വണ്ടി. ഓക്കെ, നൈസാണ് ഇപ്പോൾ വണ്ടി. വണ്ടി കലക്കനായിട്ട് കാണുന്നുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. ജസ്റ്റ് മിസ് മാൻ. ഓക്കെ, നമുക്ക് വണ്ടി വളച്ച് തിരിച്ചു പോവാം. സീൻ വണ്ടി മീറ്റർ കറങ്ങി തിരിച്ചു വന്ന് കേസ്. ഓക്കെ, സ്പീഡോമീറ്റർ ഏകദേശം ടോപ്പ് സ്പീഡ് വന്നേക്കണമെന്ന് പറഞ്ഞാൽ 400 സംതിങ് ഒക്കെ വരും. ഓക്കെ, നമ്മുടെ വണ്ടിയുടെ ഓക്കെ നേരെ പോവാം ഇട്ടടിച്ച്. കലക്കം ബ്രേക്കിംഗ് കേട്ടോ ഗൈസ്, പിടിച്ചപ്പം തന്നെ നിന്ന് സീൻ. ജസ്റ്റ് നമുക്ക് ഒന്ന് ജസ്റ്റ് നമുക്ക് കുറച്ച് നേരം ഇത് ചെയ്യട്ടെ, സ്മോക്ക് നോക്കാൻ വേണ്ടിയാണ് ഗൈസ്. നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് നോക്കാം. നോക്കട്ടെ ഗൈസ്, നമുക്കിതിൻ്റെ ഓക്കെ ഡ്രിഫ്റ്റ് മോഡിൽ ഇട്ടിട്ടുണ്ട് നമ്മളിപ്പം. ഓ, എങ്ങോട്ടൊക്കെ ഇടിച്ച് കയറി ഗൈസ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇടിച്ചിട്ടുണ്ട്. നമുക്ക് കൃത്യമായിട്ട് കുറച്ച് സ്ഥലം വേണം, അതാണ് വിഷയം. സീനാട്ടെ വണ്ടി. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ പുറകെ വീഡിയോസൊക്കെ വരും. ഓക്കെ, നമ്മൾ ഇതും GTA San Andreas മാറി ഇടുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ചാനൽ HSM ജസ്റ്റ് എല്ലാവരും ചെക്ക് ചെയ്തേക്കും. പിന്നെ നമ്മുടെ വ്ലോഗ് ചാനലും അതിൽ വീഡിയോ ഇട്ടുള്ള. ഓക്കെ, നമുക്ക് ഉടനെ തന്നെ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് വരും ഉടനെ തന്നെ. പിന്നെ നമ്മുടെ എൻ്റെ അനിയത്തിയുടെ ചാനലും കൂടി ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിലും പുതിയ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും അടുത്ത് തന്നെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ സീ യു ഗൈസ്, സീ യു നെക്സ്റ്റ് വീഡിയോ.